സംഗീത വിസ്മയ വേദിയെ അത്ഭുതപ്പെടുത്താൻ എത്തുന്നു നമ്മുടെ പ്രിയപ്പെട്ട കൗശിക്. വെൽക്കം കൗശിക് ഓൺ സ്റ്റേജ്. വീണ്ടും ആ അശ്ലോഭ നിമിഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. എന്തെന്നല്ലേ, ഫാമിലി റൗണ്ട്. വാ വാ വാ. അപ്പൊ നിങ്ങള് എന്റെ കഴിഞ്ഞ ഫാമിലി റൗണ്ടൊക്കെ കണ്ടുകാണില്ലേ? അപ്പൊ ഫ്ലവേഴ്സ് സാറ് പറഞ്ഞു കഴിഞ്ഞ ഫാമിലി റൗണ്ടൊന്നും അത്ര ശരിയായില്ലെന്ന് പറഞ്ഞ്. അപ്പോ ടോപ്പ് സിംഗറിൽ വീണ്ടും ഫാമിലി റൗണ്ട് വന്നിരിക്കുകയാണ്. അപ്പോ പാട്ടൊക്കെ ഞാനങ്ങ് പഠിച്ചിട്ടുണ്ട്. അച്ഛാ ഡാൻസ് കളിച്ചു, അമ്മ പെർഫോമൻസ് കളിച്ചു, കൊള്ളാക്കല്ലേ? കൊള്ളാക്കില്ലെന്ന് എനിക്കറിയാം. അപ്പോ അടിച്ചു പൊളിച്ച് ഫാമിലി റൗണ്ട് തകർത്തിട്ട് വരാം. ഉപയോഗിക്കാത്ത സംഭവങ്ങളൊന്നും ഞാൻ പിന്നെന്താ ക്രിക്കറ്റ് ബാറ്റും ബോളൊക്കെ തന്നിട്ട് എന്താ കളിയുണ്ടോ? ഇല്ലെങ്കിൽ എനിക്ക് അത് തിരിച്ചൊന്നാണോ? അതാണ് പറഞ്ഞത്. ഉപയോഗിക്കാനായിട്ട് ഒരു കാര്യം തരില്ല, മനസ്സിലായോ? ഏതാടേ പാട്ട്? കണ്ടില്ലേ കണ്ടില്ലേ പെണ്ണു സൈന്യം കണ്ടില്ലേ. ആഹാ, കണ്ടില്ലേ കണ്ടില്ലേ പെണ്ണിൻ്റെ ആണെ കണ്ടില്ലേ. അതാണ് ഈ ഡ്രസ്സ്? ഇത് അപ്പൂപ്പന്മാരിടുന്ന ഡ്രസ്സാണ്, പഴയ ബ്രിട്ടീഷുകാരും അവരൊക്കെ ഇടുന്ന വയസ്സായ ആൾക്കാര് ഇതുപോലത്തെ ഇങ്ങനെ വള്ളിനിക്കർ വള്ളിനിക്കർ എന്നാ പറയുന്നത്. കുടുംബം എല്ലാരും ഉണ്ടോ? ഫാമിലി റൗണ്ട് ഫാമിലി മുഴുവൻ ഉണ്ട്. ഞാന്, അച്ഛന്, അമ്മ, ഏട്ടൻ, പിന്നെ അമ്മയുടെ അനിയത്തി, അമ്മയുടെ അനിയത്തിയുടെ മോൻ. ഒരഞ്ചുപേരും കൂടെ വിളിക്കാത്ത എന്ത്? ചേട്ടൻ നിക്കായിരുന്നല്ലോ ഇവിടെ. ചേട്ടാ മഷിയില് ഒരു കാര്യം തോന്നുന്നുണ്ടല്ലോ ചേട്ടാ. ചേട്ടന് തോന്നുന്നില്ലേ? എനിക്ക് തോന്നി, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് തോന്നി. അയ്യോ എന്താ, എന്തോ ഒരു വേഷം. ആ അതാണ് വേഷം വരുന്നത്. അത് അമ്മയല്ല, കാണേണ്ടതാണെന്ന് പറയുന്നു എന്റെ എന്റെ അടുത്ത്. ചേട്ടനല്ല, മറ്റേ കസിനും അല്ല, അച്ഛനാ. അച്ഛന്റെ എന്താ, എന്ത് വേഷം അച്ഛന്റെ? അച്ഛന്റെ ഒരു പഴയ കാലത്തൊരു വേഷം. അതൊന്ന് കാണേണ്ടതാണെന്ന് എനിക്ക് എന്റെ അടുത്ത് പറയുന്നു. അത് മിക്കവാറും അത് വേണ്ടി വരും തോന്നുന്നു കേട്ടോ. എനിക്ക് എന്തോ ഇൻട്യൂഷൻസ് കിട്ടുന്നു. ഇത് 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 ടെലികാസ്റ്റ് ചെയ്ത് കഴിയുന്നതോടുകൂടി പിന്നെ ഒളിവിൽ താമസിക്കേണ്ടി വരും എന്നാ പറയും. പിന്നെ കണക്കൊന്നും പഠിപ്പിക്കേണ്ടി വരില്ല എന്ന് അദ്ദേഹം പറയുന്നത് പോലെ നമുക്ക് കേൾക്കുന്നുണ്ട്. ശരിയാണോ? ശരിയാണോ? ആ തുടങ്ങിക്കോ. റെഡി? ഓൾ ദി ബെസ്റ്റ്. കാണട്ടെ കേട്ടോ. അടുത്തതായി ഫസ്റ്റ് ഇയർ പി ജി കുട്ടികൾ അവതരിപ്പിക്കുന്ന വളരെ വ്യത്യസ്തമായ ഒരു കലോപഹാരം.
മടിച്ചു നിൽക്കാതെ മടിച്ചു നിൽക്കാതെ കടന്നു വരൂ കടന്നു വരൂ. പൊടിയൂട്ടാ, നീ അടിച്ചു പൊളിച്ചിലടാ. അല്ലേ നല്ല പവർ പാക്ഡ് ആയിരുന്നു, അതായത് അവന്റെ ഫുൾ ശക്തി എടുത്ത് പാടി. സ്ഥലങ്ങളിൽ സംഗതിയൊക്കെ കുറച്ചൊന്ന് അതൊന്ന് ഞാൻ ഇനി എടുത്തു എന്ന് വെച്ചാൽ അതൊന്നും ഞാൻ നോക്കുന്നില്ല. പക്ഷെ ഇത്രയും ശക്തിയോടുകൂടി പാടിയതിന് ഒരു വലിയ കൈ. ആ അല്ല, ഞാന് അറിഞ്ഞത് പനിയായിട്ടും കണ്ട് ഹോസ്പിറ്റലിൽ പോയെന്ന് പറഞ്ഞു. അപ്പൊ പനിയായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് നിന്ന് ഇങ്ങനെ പാടണം എന്നുണ്ടെങ്കിൽ, അപ്പം പനി ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ, ഒന്നുകൂടെ പൊളിച്ചേനെ. ബട്ട് സൂപ്പർ ആയിരുന്നു. എനിക്ക് എന്റെ ആ കാലമൊക്കെ ഓർമ്മ വന്നു. ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴേ ഈ പാട്ടൊക്കെ അന്നത്തെ ഭയങ്കര ഹിറ്റ് സോങ് ആണ്. കോളേജിൽ ഇത് പാടിയേ പറ്റൂ, കാരണം ഈ ബിന്ദുവും സിന്ധുവും ബിന്ദു ഗിന്ദു എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പേരുണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെയൊക്കെ ഒരുപാട് ഓർമ്മകൾ വന്നു ഈ പാടിയത്. മാത്രമല്ല ഇത് മൂന്ന് പാറ്റേൺ അല്ലേ, മൂന്ന് ടൈപ്പ് അല്ലേ, മൂന്ന് പാറ്റേൺ ആണ്. ഒന്ന് തമിഴ് വരുന്നുണ്ട്. ആ തമിഴ് എങ്ങനെയായിരുന്നു തുടക്കം, എങ്ങനെയായിരുന്നു? ഇതൊക്കെ ഞാനും പാടിയിട്ടുണ്ട് പണ്ട്. അതുകൊണ്ട് നീ ആ പാട്ടിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അതുപോലെ തന്നെ ഡാൻസേഴ്സ് നല്ല രസമായിരുന്നു. കോറിയോഗ്രാഫി വാസ് വെരി ഗുഡ്. അദ്ദേഹം പ്ലാൻ ചെയ്ത സംഭവങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചു. ഇങ്ങനൊരു കലാകൃതിയും ഇങ്ങനെ കിടക്കുന്നെന്ന് വിചാരിച്ചില്ല. രണ്ടുപേരോട് പറഞ്ഞ ചിരിക്കണ്ട. ആദ്യം ഒരു എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു, അതായത് ഒരു പൂ എടുത്തപ്പോഴും അതൊന്നും കാണിക്കാവൂ. ചില മീൻ ചൂണ്ടായി കൊത്തിക്കൊണ്ട് പോണോല്ലേ. അപ്പൊ നിങ്ങളാണ് താരം. ഇതാരാണ്? ഇത് എന്റെ ഏട്ടൻ വലുത്, ഇത് അമ്മയുടെ അനിയത്തിയുടെ. ഇതെന്ത് കോളറടി, ചിറകാണോ കോളറാണ്? ആ പഴയ സ്റ്റൈലാണ് അല്ലേ ജയന്റെ? ആ അന്നത്തെ പാട്ടല്ലേ. അപ്പം എന്തുകൊണ്ടും എല്ലാം മംഗളം മംഗളം മംഗളം. നന്നായിരുന്നു. എന്ത് പറയുന്നു? നല്ലത് പറയുന്നു. നേരത്തെ ഇതുപോലെ അഭിനയിച്ചിട്ടുണ്ടോ? ഇല്ല, ആദ്യമായിട്ട്. ഇനി തുടർന്ന് ഇതങ്ങ് ചെയ്തോളൂ കേട്ടോ, കുഴപ്പമില്ല. അപ്പൊ കണക്ക് ഒക്കെ നിർത്തിയല്ലേ? എന്റെ വരുന്ന തോന്നുന്നു ഈ വേഷം കേട്ടി. ഇനിയിപ്പോ സ്കൂളിൽ എങ്ങനെ ചെയ്യാം? സ്കൂളിൽ ചെല്ലുമ്പോ ഒരുപാട് ആരാധകർ ഇനി അങ്ങോട്ട് പോകൊണ്ട് തരും. അവസാനം ഇവിടെ അടിയാവും. അപ്പൊ എന്തുകൊണ്ടും ഓൾ ദ ബെസ്റ്റ് മോനെ. നന്നായിരുന്നു കേട്ടോ നിങ്ങളെല്ലാം, നിങ്ങളുടെ പെർഫോമൻസ് എല്ലാം നന്നായിരുന്നു. ആ പാട്ട് സെലക്ഷൻ എക്സ്പെഷ്യലി ഇറ്റ് വാസ് വെരി ഗുഡ്. കാരണം എന്താ വെച്ചാൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആ സമയത്തുള്ള ഒത്തിരി ആൾക്കാരാണ്, ഈ ലോകം മുഴുവൻ കാണുകയല്ലേ ഇത്, ഈ ഭൂമിയിൽ ഈ ഗ്ലോബിലുള്ള എല്ലാ മലയാളികളും കാണണം. അപ്പൊ അവരുടെ അവരുടെയൊക്കെ ഓർമ്മകൾ ഇങ്ങനെ ചെകഞ്ഞ് ചെകഞ്ഞെടുക്കും. അന്നത്തെ കാലത്ത് കോളേജിൽ പോയി, അതിന് നീ അവരെ സഹായിച്ചു. ഓൾ ദ ബെസ്റ്റ് സിദു. എന്തോ സാർ, കുഞ്ഞിന് ഇപ്പോഴും കുറച്ച് പനിയുണ്ട്. രാവിലെ പൊള്ളുന്നുണ്ടായിരുന്നു എഴുന്നേറ്റപ്പോ. എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, കുറച്ച് പനിയുണ്ട്. പക്ഷേ പനിയുണ്ടെന്നൊക്കെ അത്ഭുതമാണ് കേട്ടോ. പനിയൊക്കെ പോകാൻ പറഞ്ഞാൽ പനിയിലൊന്നും ഒരു കാര്യമില്ലാന്ന് അവൻ പ്രൂവ് ചെയ്യണം. ഒടിയൻ, അതുകൊണ്ടാണ് ഇവൻ ഒടിയൻ. പനിയെ ഒടിച്ചവൻ, പനിയെ ഒടിക്കുന്നവൻ ഒടി. അല്ലല്ല, പനിയെ ഒടിക്കുന്നവൻ പനിയൊടിയൻ. പിന്നെ എന്താണ് എടി ബിന്ദു, എന്താണ്
പൈസലേ ഫോണിൽ പിന്നെ നോക്കാം. ഇവ ഇപ്പോഴിങ്ങനെയാണെങ്കിൽ വലുതാമ എന്തായിരിക്കും? എടേ അത് കഴിഞ്ഞിട്ട് വേറെ പേര് പാടി പറഞ്ഞല്ലോ ചരണത്തില്. ഇവരെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ അവസാനം മഞ്ജുളാങ്കി, കോമളാങ്കി, വിലാസിനി, അതെങ്ങനെയാണ്? മംഗമാരിൽ മണിയാകും മഞ്ജുളാങ്കി വിലാസിനി, പഞ്ചശരശരമാകും ലളിതാദേവി, ഗീതാറാണി മായാറാണി, കല്യാണത്തിൻ വെഡിംഗ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം തരണമേ യമുനാറാണി. അല്ല, യമുനാറാണി ഇങ്ങനെയാണ്, യമുനാറാണി അതന്നെ, യമുനാറാണി. എനിക്കില്ലേ എടി ബിന്ദു എടി സിന്ധു എടി ബിന്ദു സിന്ധു മഞ്ജു കുഞ്ചു നമ്മളെന്തോ ഇങ്ങനെ എനിക്ക് എനിക്ക് തോന്നുന്നു. പക്ഷെ വേറെ ആണല്ലേ, ബിന്ദു സിന്ധു പേരുകളൊക്കെ മാറിപ്പോയി അല്ലെ. ഇത് കാണാതെ പഠിക്കുക എന്ന് പറഞ്ഞാലേ ഇത്രയും പേര് കറക്റ്റ് ആയിട്ട് ആ പൊസിഷനിങ് വരണ്ടേ. പിന്നെ ഈ താളത്തിന്റെ ഡിഫറൻസ് മാറി മാറി വരുന്നുണ്ട്, അതെല്ലാം നീ വളരെ രസകരമായിട്ട് മാനേജ് ചെയ്തേ കണ്ണാ. പിന്നെ അഭിനയം കലക്കി രണ്ടുപേരും കൂടെ ഇങ്ങനെ നേരത്തെ ഇങ്ങനെ കത്ത് കൊടുത്തിട്ടുണ്ടോ? ഇല്ല, കൊടുത്തിട്ടില്ല. ലവ് മാരേജ് അല്ലേ? അല്ല അല്ല അല്ലേ, കഷ്ടമായിപ്പോയല്ലോ. പക്ഷെ ഇവിടെ ഒന്ന് ലവ് ഇനാക്ട് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം ഇല്ലേ നമുക്ക് ഈ ടോപ്പ് സിംഗറിൽ? അതെ, വെരി ഗുഡ് കേട്ടോ. നിങ്ങൾ രണ്ടുപേരും നമ്മുടെ കുഞ്ഞിന് വേണ്ടി, നിങ്ങളുടെ മകന് വേണ്ടി, നമ്മുടെ മകന് വേണ്ടിയിട്ട് ആ എഫേർട്ട് ഉണ്ടല്ലോ, അതിന് വലിയൊരു കൈയടി തീർച്ചയായിട്ടും കൊടുക്കണം. ഇതാണ് ആ മ്യൂസിക്കൽ കുടുംബത്തിന്റെ ഒരു ഫ്രീക്വൻസി നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. ഓൾ ദി ബെസ്റ്റ് മകനെ, നന്നായി വരട്ടെ കേട്ടോ, പനിയൊക്കെ പോട്ടെ കേട്ടോ. സിതു കൗശിക്കുട്ടാ, എന്താ ഞാൻ ഈ പറയാ, നല്ല എനർജിയുള്ള പെർഫോമൻസ് ആയിരുന്നു, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. മാഷും ടീച്ചറും തകർത്തു. മാഷ് ഈ കോസ്റ്റ്യൂം ഒരു രണ്ടു ദിവസത്തേക്ക് കിട്ടുമോ ചോദിച്ചിട്ടുണ്ട് കേട്ടല്ലോ. എന്തിനാ മാഷേ, മാഷ് ഇത് ടെലികാസ്റ്റ് ചെയ്യണം, സോ സ്കൂളിൽ ഇട്ടിട്ട് പോകാനാത്ത സർ കേമാവുന്നാല്. പക്ഷെ നല്ലതായിരുന്നു മാഷ്. പലപ്പോഴും ഇതിന് മുമ്പുള്ള സ്റ്റേജിൽ ഇതേമാതിരി നന്നായി പെർഫോം ചെയ്തിട്ട് കണ്ടിട്ടുണ്ട്. ടീച്ചറെ ഇങ്ങനെ ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ടാ. ഇങ്ങനെ സന്തോഷം തോന്നണല്ലേ. ഓ അല്ലാരും, നിങ്ങൾ രണ്ടുപേരും കേട്ടോ, ചേട്ടന്മാർ രണ്ടുപേരും, നിങ്ങളും അതെ. ഒന്നും പറയാനില്ല, ഇങ്ങനെ ഇത്രയും വയ്യായികയിൽ ഇത്രയും എനർജി കൊടുത്തിട്ട് ഇത്രയും ശക്തിയോട് കൂടിയിട്ട് ഒരു സ്ഥലത്ത് പോലും ഒരു തുള്ളി ഉഴപ്പിയിട്ടില്ല കൗശിക്. അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി. കൗശിക്ക് എപ്പോൾ പാടുമ്പോഴും അവന് വയ്യെങ്കിലും ശരി എന്താണെങ്കിലും അവൻ പൂർണ്ണമായിട്ടും പരിശ്രമിക്കും. നമുക്ക് എപ്പോഴും സച്ചിൻ അല്ലേ സാർ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, സച്ചിൻ ടെണ്ടുൽക്കർ അല്ലേ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് എഫേർട്ടാണ് അഷ്യൂർ ചെയ്യാൻ പറ്റുള്ളൂ, സക്സസ് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ചെയ്യേണ്ട ജോലി ഉണ്ടല്ലോ, അത് 100% ചെയ്യാമല്ലോ. അതിന്റെ റിസൾട്ട് എന്തോ ആവട്ടെ, ശരിയായാലും തെറ്റായാലും ശരി, പക്ഷെ കൗശികിന്റെ അടുത്ത് എല്ലാവരും കണ്ടു പഠിക്കേണ്ട ഒരു കാര്യമാണത്. എപ്പോഴും വന്നു കഴിഞ്ഞാൽ വളരെ പ്ലീസിംഗ് ആയിട്ട് വളരെ നല്ല കുട്ടിയായിട്ട് മുഴുവൻ എഫേർട്ട് ഇടും. ദാറ്റ്സ് വെരി ഗുഡ്. അത് മോനെ കുറേ ഹൈറ്റ്സിൽ എത്തിക്കും കേട്ടോ. ഗോഡ് ബ്ലെസ് യു കണ്ണ. കൗശിക് ആറ്റിറ്റ്യൂഡിന്റെ കാര്യത്തില് മറ്റു കുഞ്ഞുങ്ങൾക്ക് ഒരു റോൾ മോഡലാണ്. എനിക്ക് എപ്പോഴും അങ്ങനെ തോന്നാറുണ്ട്. അതപ്പോൾ ആറ്റിറ്റ്യൂഡ് എന്ന് നമ്മൾ എങ്ങനെ ഒരു കാര്യം ഫേസ് ചെയ്യുന്നത്, ഒരു ബൗൺസർ ഫേസ് ചെയ്താലും അവൻ ഇവേസീവായിട്ട് ഇങ്ങനെ കാണിക്കാതെ അതിനെ നേരിടുന്നുണ്ട്, അതിനെ വളരെ സുഖകരമായിട്ട് അവൻ നേരിടുന്നുണ്ട്. അതായത് അതേസമയം എവിടെ ഡിഫെൻഡ് ചെയ്യണം അവിടെ ഡിഫെൻഡ് ചെയ്യും, എവിടെ അടിക്കണം അവിടെ അവൻ സിക്സ് അടിക്കും, പിന്നെ പതുക്കെ ഫോർ ഇങ്ങനെ ഫ്ലിക്ക് ചെയ്യും, പിന്നെ ഒരു സ്ക്വയർ കട്ടുണ്ട് അല്ലേ, ആ കള്ളൻ, ആ ഇതെല്ലാം ഉണ്ട് അവന്. അതാണ്, ദാറ്റ് ഈസ് വെരി ഗുഡ് കൗശിക്. അപ്പോ ഇന്നത്തെ ഗ്രേഡ് സഖാവെ ഒരു തീപ്പെട്ടി കൊണ്ട് കൊടുക്കാൻ, ഗ്രേഡ് ഈ പൂക്കുറ്റി കത്തിക്കാൻ ഒരു തീപ്പെട്ടി ഉണ്ടോ? വാവ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷ മാത്രമല്ല, ഇന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്നത് നീ എന്നെ പറഞ്ഞു ഇത്രയും എന്താണ് ശക്തിയായിട്ട് പാടിയ ഒരു വ്യക്തി, ശക്തിയായിട്ട് പാടിയ ഒരു വ്യക്തി എങ്ങനെ പൂക്കുറ്റി പറയുമെന്ന് നോക്കട്ടെ. കറക്റ്റ് ആയിരിക്കണം, ഇല്ലെങ്കിൽ എന്തായിരിക്കും പൂവല് വരും ഇവിടുന്ന്.
എന്റെ പേര് വെച്ചല്ലോ പൂക്കുറ്റി പറഞ്ഞാല് പൂക്കുറ്റി പൊങ്ങത്തും ഇല്ല. Congratulations, you are awarded A. Wow. Thank you, sir. ഞാനീ ഗ്ലാസ്സൊക്കെ വെച്ചത് ഇത് വെച്ചിട്ട് എനിക്ക് ആളെയൊന്നും കാണണ്ടെന്ന് വെച്ചിട്ടാണ്. പക്ഷേങ്കിൽ ഇവ നന്നായിട്ട് പാടി, സൂപ്പറായിട്ട് പാടി, കുഴപ്പമില്ലാതെ ഞങ്ങളൊന്ന് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം എന്താ പ്രശ്നം വെച്ചാലേ, ഈ വേഷമൊക്കെ ചെയ്തിട്ട് ഇതും കൊണ്ട് എങ്ങനെയാണ് സ്കൂളിൽ ചെല്ലാന്നുള്ളതാണ്.